ഐഫോൺ യൂസർ ആണോ? എങ്കിൽ 12 Pro യൂസേഴ്സിന് വളരെ ഉപകാരപ്രദമായ ഒരു ഇൻഫർമേഷൻ ആണ് ഇത്. നിങ്ങളുടെ ഐഫോണിൽ റിസീവർ അഥവാ ഇയർ സ്പീക്കർ വർക്ക് ചെയ്യാത്ത ഇഷ്യൂ ഉണ്ടോ? എങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഫ്രീ കോസ്റ്റിൽ നിങ്ങൾക്ക് അത് ആപ്പിൾ തന്നെ ഫിക്സ് ചെയ്ത് തരുന്നതാണ്. വാറണ്ടി പീരീഡ് കഴിഞ്ഞ ഡിവൈസ് ആണെങ്കിലും ഈ ഒരു ഇഷ്യൂ ഫ്രീ കോസ്റ്റിൽ നിങ്ങൾ ഫിക്സ് ചെയ്ത് കിട്ടുന്നതാണ്. 12 and 12 Pro ഫോണുകൾ പർച്ചേസ് ഡേറ്റിന് ശേഷം 2 വർഷം എന്നതാണ് ഇതിൻ്റെ ടൈം പീരീഡ്. 12 സീരീസിലെ മറ്റു ഡിവൈസുകൾ 12 മിനി, 12 Pro Max എന്നിവയിൽ ഇത് ബാധകമില്ല. ആപ്പിൾ തന്നെ അവരുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്തതാണ് ഈ ഇൻഫർമേഷൻ. ഈ കംപ്ലൈൻറ്റ് ഉള്ളവർ അടുത്തുള്ള ഓതറൈസ്ഡ് ആപ്പിൾ കെയറുമായി ബന്ധപ്പെടുക. വീഡിയോ ഷെയർ ചെയ്യുക. പലർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടേക്കാം.